ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് അരുവിക്കുഴി വെള്ളച്ചാട്ടവും ചെല്ലാറുകോവിൽ വ്യൂ പോയിന്റുമാണ്. അതായത് തേക്കടിയിൽ നിന്നോ കുമിളിയിൽ നിന്നോ വളരെ കുറച്ച് 19-20 കിലോമീറ്റർ മാത്രം ദൂരമുള്ള രണ്ട് സ്ഥലങ്ങളാണ്. രണ്ടും അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് കണ്ടോ, പൂട്ടിയിട്ടേക്കുക. മൊത്തം അടച്ചു കിടക്കുക. അതുകൊണ്ട് നമുക്ക് അതിനകത്തോട്ട് കയറിയുള്ള പരിപാടികളൊന്നുമില്ല. ഇതുവഴി ഒരു വഴിയുണ്ട്, പണ്ട് വന്നേക്കുന്ന കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ്. നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ പോയാൽ നമുക്ക് പാണ്ടിക്കുഴി എന്ന് പറയുന്ന സ്ഥലം കാണാം. നല്ല വ്യൂ ആ, തമിഴ്നാടിന്റെ വ്യൂ. പ്രകൃതി രമണീയമായ കോവിൽമേട്. എന്റെ അമ്മ നോക്കിക്കേ, ഇതിക്കുള്ളൊരു ഒരു വ്യൂ എന്ന് പറയുന്നത് നമുക്ക് ഇത്ര അടുത്ത് നിന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ താഴെ കാണുന്നതാണ് കംപ്ലീറ്റ് തമിഴ്നാടാണ്. അവിടുത്തെ കൃഷികളൊക്കെ നമുക്ക് കാണാം. നമ്മളവിടെ ചെറിയൊരു പാറയുണ്ട്, നമുക്ക് ആ പാറകളിലൊന്ന് പോകാം. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വ്യൂ നല്ല മനോഹരമായിട്ടുള്ള, നല്ല ഭയങ്കര ഭംഗിയോടെ കാണാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണും. ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ തമിഴ്നാട് പ്ലെയിനാണ്. അപ്പോൾ ഈ പ്ലെയിൻ ആസ്വദിക്കാനായിട്ട് നമുക്ക് ഒരു മാർഗം കൂടി ഉണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ കുമിളി ടൗണിൽ ചെല്ലുക. നേരെ അങ്ങ് ചെല്ലുക. കുമിളി ടൗണിൽ ചെല്ലുമ്പോഴത്തേക്ക് മെയിൻ ടൗണിലോട്ട് നമ്മൾ എൻട്രി ആകുന്ന സമയത്ത് ഇടത്തേക്ക് നോക്കുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റ് കാണും. അതാണ് കേരള തമിഴ്നാട് ബോർഡർ. അത് റോഡ് മാർഗം പോകുമ്പം ഈ ഒരു വ്യൂ എന്ന് പറയുന്നതും കേരള തമിഴ്നാട് ബോർഡർ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ താഴേക്ക് പോവുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് നമ്മുടെ തേക്കടി, അതായത് പെരിയാർ ടൈഗർ റിസർവിലെ തേക്കടി തടാകത്തിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ടുവന്ന വലിയ പൈപ്പുകളും അവിടെ ഒരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്, അതും പവർ സ്റ്റേഷൻ, അതൊക്കെ കാണാം. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് സൈഡിലും നല്ല മുന്തിരി തോട്ടങ്ങളൊക്കെ കാണാം. അങ്ങനെയും നിങ്ങൾക്ക് പോയി ഈ ഒരു വ്യൂ ആസ്വദിക്കുന്നതാണ്. നോക്കി എന്താ പൊന്നോ. ഇതുപോലൊരു സ്വർഗം നിങ്ങൾക്ക് എവിടെ കാണാൻ പറ്റും? കണ്ട എന്റെ പിന്നില്, ഇപ്പൊ എന്റെ മുന്നില് പിന്നെ വിശാലമായിട്ട് കിടക്കുക. ആ കാണുന്ന മലനിരകൾ കണ്ടോ, അതാണ് സഹ്യാദ്രി. അതായത് നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സ് എന്ന് പറയും. അതിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ട്രോപ്പിക്കൽ ഏരിയയിലെ ക്ലൈമറ്റ് കൺട്രോളറാണ്. ഈ മലനിരകൾക്ക് വേറെ പ്രത്യേകതകളുണ്ട്. നമ്മൾ പറയും നീലഗിരി എന്ന് പറയും. അതായത് ഇവിടെ നോക്കുമ്പം പച്ചപ്പുണ്ടെങ്കിലും പക്ഷേ അത് നീലയായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഏറ്റവും ഉയർന്ന പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ ആനമുടിയാണ്. 2695 മീറ്റേഴ്സ് ഉണ്ട്. മൂന്നാറിലാണ് അത് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഏറ്റവും താഴ്ന്ന ഗ്യാപ്പ് എന്ന് പറയുന്നത് പാലക്കാട് ഗ്യാപ്പാണ്. ഈ പർവ്വതനിരകളുടെ ഏറ്റവും ഉയരം കുറഞ്ഞത് അത് 140 മീറ്റേഴ്സാണ് സമുദ്രനിരപ്പിൽ നിന്ന്. നല്ല ഏലക്കാടുകളുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് ഒരു സാധനം, ചെറിയൊരു നെല്ലിക്ക കെട്ടിയാണ് കഴിക്കുന്നുണ്ടാട്ടോ. ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്. മൊത്തം നല്ല, നിങ്ങൾക്ക് കാണാം, നല്ല ഏലം നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അതിന് പോകാനുള്ളൊരു കുറുക്ക് വഴിയാണിത്. എല്ലാ ടൂറിസ്റ്റിനും പെർമിഷൻ ഇല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ടോമിച്ചേട്ടനുമായിട്ട് എൻ്റെ സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ നമ്മളെ അലൗ ചെയ്തതാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ആ നല്ല ചാമ്പങ്ങയുണ്ടല്ലോ. ഏതായാലും വിശന്നിരിക്കുമായിരുന്നു. ബാ, അങ്ങനെ നമ്മൾ
സ്വർഗത്തിന്റെ വാതില്. എല്ലാവരും പറയല്ലേ സ്വർഗത്തിന്റെ വാതിൽ ഇവിടെ കൊട്ടണമെന്ന്. കൊട്ടുമൊന്നുമില്ല, നമ്മളങ്ങ് തുറക്കുക കേട്ടോ. പോരെ അമ്പു. നമ്മുടെ മേച്ചിൽ പുല എലിഫന്റ് ഗ്രാസ് ആ ഏരിയ ചെയ്ത് ഇതെല്ലാം ഇപ്പം എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ കട്ടിങ് കഴിഞ്ഞേക്കുവാണ്. കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ ആ വ്യൂവും. നമുക്കിന്ന് ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഒരു ഭയങ്കര ഭാഗ്യമാണ്. സാധാരണ ഇവിടെ ഭയങ്കര ക്ലൗഡി ആയിട്ടാണ് കിടക്കാറ്. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം 5 മണി ആകുന്നുണ്ട്. ഈ 5 മണി സമയത്ത് നമുക്കൊരു ഹേസി ആയിട്ടുള്ളൊന്നുമില്ല, ലേശമുണ്ട്. എങ്കിൽ തന്നെയും നല്ല ഭംഗിയായിട്ട് ആ വെള്ളച്ചാട്ടം നമുക്ക് കാണാം. ഇനി അടുത്ത് നമുക്കേ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ട്, അങ്ങോട്ടേക്കും. അത് ഏകദേശം ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഈ ഭംഗിയൊക്കെ കണ്ടിട്ട്, ഈ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വന്ന് തങ്ങാനോ അല്ലെങ്കിൽ ഇവിടെ വന്ന് അടിച്ചു പൊളിക്കാനോ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടോ വന്നിട്ട് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ അവിടെ സ്ക്രോളിംഗ് നോട്ടായിട്ട് വിടുന്നതാണ്. അപ്പം അതുവരേക്കും നമുക്ക് അങ്ങോട്ട് പോകാനുള്ള സ്ഥലത്തേക്ക് പോകാം. വാ. അപ്പോൾ നമ്മൾ അരുവിക്കുഴി വ്യൂ പോയിന്റ് നമ്മൾ അവിടെ നിന്ന് കണ്ടായിരുന്നല്ലോ, വെള്ളച്ചാട്ടത്തിൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഷോട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കാണാം. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അത് ഇന്ത്യൻസ് ഫോറിൻ ടൂറിസ്റ്റ് എന്ന വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും 20 രൂപയാണ് ചാർജ്. അതുപോലെ തന്നെ വീഡിയോ ക്യാമറ എന്തെങ്കിലും ഷൂട്ട് ചെയ്യാനോ നമുക്ക് അതുപോലെ തന്നെ ഡ്രോണൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1000 മുതൽ, അതുപോലെ തന്നെ ഫിലിം ഷൂട്ടിംഗ് ആണെങ്കിൽ 10,000 രൂപയാണ് ക്യാമറയ്ക്ക് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കേരള സർക്കാരും വിനോദസഞ്ചാര വകുപ്പും ഒക്കെ ചേർന്ന് ആണ് ഈ അരുവിക്കുഴി ടൂറിസം പദ്ധതി ചെയ്തിരിക്കുന്നത്. 22/10/2020 ഈ വ്യൂ പോയിന്റ്, ഇത് അരുവിക്കുഴി ടൂറിസം പ്രോജക്റ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് നല്ലൊരു ആമ്പിൾ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്, പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നതാണ് ഇവിടെ കഫേ. നമുക്കിവിടെ നല്ല മനോഹരമായിട്ടൊരു വ്യൂവും ഡെക്കോട് കൂടിയിട്ടൊരു കഫേ ഇവിടെയുണ്ട്. കഫേയുടെ പേര് കഫേ എസ്പ്രസോ എന്നാണ്. അതായത് എന്തായാലും കാപ്പി നമുക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ നമുക്ക് എപ്പോൾ വന്നാലും കാപ്പി കിട്ടും. കാരണം നമ്മുടെ കഫേയുടെ പേരും അത് തന്നെയാണല്ലോ. അവിടെ ഒരു കോഫി മെഷീനൊക്കെ നേരത്തെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു ലഞ്ച് അല്ലെങ്കിൽ രണ്ടിനെയും കോമ്പിനേഷനായ ബ്രഞ്ചാണ് കിട്ടുന്നത്. അതായത് നമുക്ക് ഡ്രിങ്ക്സ് ഐറ്റംസ് ആണെങ്കിൽ കോഫിയുണ്ട്, ഫ്രഷ് ജ്യൂസ് ഉണ്ട്, പിന്നെ മിൽക്ക് ഷേക്സ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി, മോമോസ്, ന്യൂഡിൽസ്, ബർഗർ, ഐസ്ക്രീം, ഫ്രൈഡ് റൈസ്, ഇത്ര ഐറ്റംസൊക്കെ ഉള്ളൂ കേട്ടോ. മെനു നോക്കി കാണാൻ പഠിച്ചിട്ട് ഇതൊക്കെ പറയുന്നത്, ഇവിടെ ഉള്ളത് തന്നെയാണ്. കുറച്ചുകൂടെ മുകളിലാണ്, നമ്മളത് കാണിച്ചു തരാം. ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കാറ്റുണ്ട്, അതുപോലെ തന്നെ ചെറിയ മഴച്ചാറ്റിനും കൂടെ ഉണ്ട്. അപ്പം അങ്ങോട്ട് നോക്കി എത്ര മനോഹരമായിട്ടാണ് നോക്കി ആ വ്യൂ. ആ ഫോഗ് കയറി വരുന്ന കണ്ടോ, ഭയങ്കര രസമാണ്. ഇതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം. കുറച്ചുകൂടെ മുകളിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് പോയി നിൽക്കാം കേട്ടോ. തെന്നി വീടാതൊക്കെയാണ്, ഇതൊക്കെ നോക്കാം നമുക്ക്. ഈ വാട്ടർഫോൾസിൻ്റെ ഏറ്റവും അടുത്ത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം 1035 മീറ്റേഴ്സ് അബോവ് സീ ലെവലാണ്.
വെച്ചാൽ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് പറയുന്നത്. മെയിൻ എൻട്രൻസിൽ അവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിൻ്റെ അപ്പുറത്തൊരു സൈഡുണ്ട്, ഒരു വശമുണ്ട്. ആ ഒരു വശത്തേക്ക് പോകാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ കാണാം. മഴ ചാറുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അവിടെ നിന്ന് നല്ല ലാവിഷായിട്ട് നമ്മുടെ ഫാമിലി വെഡിങ് ഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അടിപൊളിയായിട്ട് വെഡിങ് ഷൂട്ടൊക്കെ എടുക്കാൻ പറ്റി. വലിഞ്ഞു കയറിയൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് ഈ ഒരു വ്യൂ, ഇതിൻ്റെ കംപ്ലീറ്റ് ഈ അരുവിക്കുഴി വാട്ടർഫോൾസിൻ്റെ കംപ്ലീറ്റ് ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വെള്ളച്ചാട്ടവും അതുപോലെ അവർ പറഞ്ഞിരിക്കുന്ന റെസ്റ്റിംഗ് കാനോപ്പിയുടെ ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വേറൊരു ടൈപ്പിലുള്ളൊരു വ്യൂ ഉണ്ട്, അത് നമുക്ക് കാണാം. പ്രകൃതിയോട് ഏറ്റവും നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാനേ സമയം തോന്നത്തില്ല. നമുക്കതുപോലെ പിക്നിക്കിനൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാക്ഡ് ഫുഡ് കൊണ്ടുവരാം. നമുക്കിരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വേസ്റ്റ് ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ പ്രകൃതിയോടും അല്ലെ നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കുറ്റമായിരിക്കും. അതുകൊണ്ട് ഈ ഒരു പ്രകൃതിയെ നമുക്ക് ഇങ്ങനെ തന്നെ നിലനിർത്തി നമുക്ക് ഈ വ്യൂ അല്ലെങ്കിൽ ഈ സ്ഥലം ഇങ്ങനെ തന്നെ നമ്മുടെ വരുന്ന തലമുറയ്ക്കെല്ലാം പ്രയോജനകരമാകുന്ന രീതിയിൽ നമ്മൾ തന്നെ ഇതിനെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. പക്ഷെ എന്തിനാ